മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പൈപ്പ് പൊട്ടിയതാണ്. ഇപ്പം ഒരു പൈപ്പിൻ്റെ ഫിറ്റിങ്സ് അടക്കം പൊട്ടിയിട്ടുണ്ട്. മുകളിൽ നിന്ന് നമ്മുടെ തേങ്ങ മുകളിൽ നിന്ന് വീണതാണ്. മുകളിൽ നിന്ന് നേരെ തേങ്ങ വന്നിട്ട് അതിൻ്റെ എന്തോ ഒന്ന് അടിച്ചതാണ്. നമ്മൾ ഇത്ര പൊട്ടിയിട്ടുള്ളൂ, ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാനുള്ളൂ. എന്നാലും നമുക്ക് തന്നെ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഇപ്പോൾ നമ്മളൊരു പ്ലംബിങ്ങിൻ്റെ ആളെ വിളിക്കുകയാണെങ്കിൽ തന്നെ അവന് തന്നെ നല്ലൊരു പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ചെയ്യാം. ഒരു പൈപ്പ് റേഞ്ച് എടുത്തിട്ട് നമ്മൾ ഈ ഒരു പൊട്ടിയ ഭാഗം നമ്മൾ മെല്ലെ ഊരിയെടുക്കുക. ഒരു MDA ആണ് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മെല്ലെ തിരിച്ച് ഊരിയെടുക്കുക എന്നുള്ളതാണ്. പൈപ്പ് റേഞ്ചൊക്കെ എന്തായാലും നമ്മളെ വീട്ടിൽ ഒരെണ്ണം വാങ്ങി വെക്കുന്നതല്ലാണ്. നമ്മൾ ഈ ഊരുന്ന ടൂൾസിൻ്റെ പേരാണ് പൈപ്പ് റേഞ്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് കൂട്ടൊരു ടൂൾസ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഊരിയെടുക്കാം സിമ്പിളായിട്ട്. അപ്പോൾ ഈ ഒരു MTA നമുക്ക് മാറ്റിയെടുത്താൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് ഊരി കഴിഞ്ഞിരിക്കുകയാണ്. MTA നമ്മൾ ഊരി. അപ്പോൾ അതിൻ്റെ ആ ത്രെഡ് സീൽ പഴയതുള്ളതെങ്കിൽ കറക്റ്റ് വൃത്തിയായിട്ട് നമ്മളതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഇത് GIൻ്റെ ആയതുകൊണ്ട് നമ്മൾ ആ ഭാഗത്ത് തുരുമ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയുണ്ടെങ്കിൽ നമ്മളൊന്ന് നല്ലപോലെ ക്ലീൻ ആക്കുക. തുരുമ്പിൻ്റെ വഴക്കം ചെന്നായതുകൊണ്ട് ചിലപ്പോൾ തുരുമ്പൊക്കെ കാണാതെ നമ്മൾ നല്ലപോലെ. അപ്പോൾ നമ്മൾ പുതിയ MTA വാങ്ങിയിട്ടുണ്ട്. നമ്മൾ 1.4-ൻ്റെയാണ് MTA വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളിൽ പിന്നെ ത്രെഡ് സീൽ ചുറ്റുക എന്നുള്ളത്. കുറച്ച് ത്രെഡ് സീലാണ് പിന്നെ വേണ്ടത്. ത്രെഡ് സീൽ കടയിൽ കിട്ടും. 10-12 രൂപ കൊടുത്താൽ നമുക്ക് ത്രെഡ് സീൽ കിട്ടും. ഒരു MTA ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ ത്രെഡ് സീൽ ചുറ്റുമ്പോൾ നേരെ മുന്നോട്ട് ചുറ്റുക. നേരെ ഇപ്പുറത്തേക്ക് ചുറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റ് ആക്കുമ്പോൾ ലൂസായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ മുന്നോട്ടേ ഈ ത്രെഡ് സീൽ ചുറ്റാവുള്ളൂ. ഓക്കെ, നല്ല കുറച്ച് ടൈറ്റാക്കി ചുറ്റുക, കുറച്ച് കൂടുതൽ ചുറ്റുക. ഓക്കെ, ഇനി നമ്മൾ ചുറ്റിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ മെല്ലെ അതിലേക്ക് വെച്ചിട്ട് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുക. ഈ തിരിച്ചു കൊടുക്കുമ്പോൾ ത്രെഡ് വെട്ടി പോകാണ്ട് നോക്കണം. വളരെ സ്മൂത്തായിട്ട് തന്നെ അതിൻ്റെ അകത്തേക്ക് കയറത്തക്ക രീതിയിൽ നമ്മൾ കറക്റ്റാക്കി നോക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ ത്രെഡ് പോവും. കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ കൈക്ക് മാക്സിമം നമ്മൾ ടൈറ്റാക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നല്ലപോലെ ടൈറ്റാക്കാനായി നമുക്ക് വീണ്ടും പൈപ്പ് റേഞ്ച് ഇട്ട് നല്ലപോലെ ഒന്ന് പിടിക്കാം. നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കുക. ഓക്കെ, ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഇനി നമുക്ക് ആ പൈപ്പിൻ്റെ നേരത്തെ പൊട്ടിയ പീസിൻ്റെ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്യാണ്ട് ആ ഭാഗം ഒരു കുറച്ച് സ്വല്പം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാം. ആ തേങ്ങ വീണപ്പോൾ വന്ന ആ ജെർക്കിങ്ങിലുള്ള പൊട്ടലായതുകൊണ്ട് ഇച്ചിരി കയറി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നല്ല ലെവലിന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് പശയാണ്, സോൾവൻ്റാണ്. ഇതൊക്കെ നമ്മളൊരു വീട്ടിൽ നമ്മൾ എന്തായാലും വാങ്ങി വെച്ചിട്ടാണ്. പൈപ്പൊക്കെ പൊട്ടുമ്പോൾ സ്റ്റാർ ബോണ്ടാണ്. അപ്പോൾ നമ്മൾ ഇത് നല്ല എടുത്ത ശേഷം നമ്മൾ ഈ ഒട്ടിക്കാനുള്ള ഇടത്തൊന്ന് ജസ്റ്റ് തേക്കുക. അത് കഴിഞ്ഞ് ഈ പൈപ്പിലൊന്ന് തേക്കുക. ഈ പൈപ്പിലൊന്ന് തേക്കുക. ഈ പായലൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റിയ ശേഷം ഒരു തുണിയെടുത്ത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ പോകും. ആ പായലെല്ലാം നല്ലപോലെ പോയി കിട്ടും. ഇല്ല ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നേരെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അത്യാവശ്യം പശയൊക്കെ ആയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ താഴേക്കൊന്ന് പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. താങ്ക് യു.